ഉന്നത പഠനത്തിന് ഒരു മികച്ച കലാലയം WIC വണ്ടൂർ റെസിഡൻഷ്യൽ ക്യാമ്പസ് പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ ഒരിടം HSS കോഴ്സസ് ഡിഗ്രി കോഴ്സസ് WIC വണ്ടൂർ വിശ്വാസം വിളക്കി ചേർത്ത സുവർണ ബന്ധം അലിസൺ ഗോൾഡ് സൂക്ക് ഗോൾഡ് ഡയമണ്ട് സിൽവർ AM ആർക്കേഡ് മണലിമൽ ബസ് സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ. പത്രവിതരണം കൊണ്ട് ഉപജീവനം നടത്തുന്ന സംസ്ഥാനത്തെ ഏജന്റുമാർക്കും വിതരണക്കാർക്കും പ്രത്യേക ക്ഷേമനിധിയും ആനുകൂല്യങ്ങളും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് NPAA സംസ്ഥാന പ്രസിഡന്റ് PK സത്താർ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ വിവിധ ജില്ലകളിൽ നിന്നായി 100 ഏജന്റുമാർ പങ്കെടുത്തു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നഗരത്തിന്റെ തിരക്കുകളിൽ ഒഴിഞ്ഞ് നഗരത്തിന്റെ എല്ലാ മുഖിലും മൂലയിലും പത്രമെത്തിക്കുന്ന ആളുകളാണ് പത്ര ഏജന്റുമാർ എന്ന് പറയുന്നത്. എന്നാൽ ഈ തൊഴിലിന്റെ മഹാത്മ്യം ഈ പത്ര ഏജന്റുമാർ ഈ സമൂഹത്തിന് നൽകുന്ന കർത്തവ്യങ്ങൾ കാണുവാൻ പലപ്പോഴും പല അധികാരികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ ഈ ധർണാ സമരത്തിൽ ഉന്നയിക്കുന്ന ഒന്നാമത്തെ മുദ്രാവാക്യം നമ്പർ 1 മുദ്രാവാക്യം എന്ന് പറയുന്നത് ഞങ്ങൾ പത്ര ഏജന്റുമാർക്ക് വിതരണക്കാർക്ക് ക്ഷേമനിധിയും പെൻഷനും അനുവദിക്കുന്നതാണ്. എന്താ കാരണം നോക്കൂ, ഞങ്ങളിപ്പോ 25,000 തൊഴിലാളികൾ കേരളത്തിലെ 14 ജില്ലകളിൽ അങ്ങോളം ഇങ്ങോളം ജോലി ചെയ്യുന്നവരുണ്ട്. ഈ 25,000 വരുന്ന തൊഴിലാളികൾക്ക് പത്ര ഏജന്റുമാർക്ക് പത്ര വിതരണക്കാർക്ക് നാട്ടിലെല്ലാവർക്കും ക്ഷേമനിധിയുണ്ട്, പെൻഷനുണ്ട്, മറ്റാനുകൂല്യങ്ങളുണ്ട്. ഞങ്ങളൊന്ന് ചോദിക്കുകയാണ് ബഹുമാനപ്പെട്ട അധികാരികളോട്, ഭരണവർഗത്തോട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം നോക്കൂ സർ, പള്ളി അടിച്ചു വരുന്ന മുക്കിമാർക്ക് പെൻഷനുണ്ട്, അമ്പലത്തിലെ പൂജാരിമാർക്ക് പെൻഷനുണ്ട്, ക്ഷേമനിധിയുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവന് പെൻഷനുണ്ട്, ബസ് തൊഴിലാളികൾക്ക് പെൻഷനുണ്ട്, കർഷക തൊഴിലാളികൾക്ക് പെൻഷനുണ്ട്, നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷനുണ്ട്, അധ്യസാം തൊഴിലാളികൾക്ക് പെൻഷനുണ്ട്. ക്രമാതീതമായ ഇന്ധനവില വർദ്ധനവ് കാരണം വിതരണ മേഖല കടുത്ത സാമ്പത്തിക നഷ്ടത്തിലാണ്. ഇതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഏജന്റുമാർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നിവേദനം നൽകിയത്. ഇതിന്റെ ഫലമായി 2021-22 ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി പത്ര ഏജന്റുമാർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിനപ്പുറം ധനകാര്യവകുപ്പിൽ നിന്ന് ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു സമീപനവും ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നും പത്ര ഏജന്റുമാർക്ക് ക്ഷേമനിധി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ച്. അസോസിയേഷൻ സെക്രട്ടറി ചേക്കു കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു. കെ ബൽക്കീസ് കൊടുങ്ങല്ലൂർ, പി രാമചന്ദ്രൻ നായർ, CP അബ്ദുൾ വഹാബ്, സലീം രണ്ടത്താണി, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് N ഉണ്ണികൃഷ്ണൻ നായർ, സംസ്ഥാന ട്രഷറർ അജീഷ് കൈവേലി എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, സഹ്യ നൗ. ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരുകുണ്ട്. മയൂരി ഗ്രൂപ്പ് വണ്ടൂരിലെ ജനങ്ങൾക്കായി പുതിയ വലിയ മയൂരി കാളികാവ് റോഡിൽ ടൗൺ സ്ക്വയറിന് മുൻവശം മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ കാളികാവ് റോഡ് വണ്ടൂർ.